ഇതൊരു വെജിറ്റേറിയൻ നൂഡിൽസിലേക്ക് വേണ്ടിയാണ്. ഇതിനെ വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം തിളച്ചതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത് ഫ്ലേവർ അല്ലാത്ത ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഇത് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത് നൂഡിൽസ് ഇടുമ്പോൾ ഒന്നിനൊന്നിന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിനെ നൂഡിൽസിന് ഇട്ട് കൊടുക്കാം. അത് ഇട്ട ഉടനെ നമ്മൾ സ്പൂണോ ഒന്നും ഇട്ട് ഇളക്കാൻ പാടില്ല. അത് ശകലം നേരെ ഇരുന്നതിന് ശേഷം സ്പൂണിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് അപ്പോഴപ്പോഴായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് വെന്തിട്ടുണ്ട്. ഞാൻ കറക്റ്റ് 5 മിനിറ്റാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിനെ ഒരു അരിപ്പയിൽ ഊറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ, കാരറ്റ് നീളത്തിലരിഞ്ഞത്, സവാള കുത്തിയരിഞ്ഞത് 1 ആണ്, ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം ആദ്യം അതിലേക്ക് ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ഒന്ന് വശങ്ങി വന്നതിന് ശേഷം അരിഞ്ഞ് വെച്ചിട്ടുള്ള കാരറ്റും സവാളയും ഇട്ട് കൊടുക്കാം. നൂഡിൽസിന് കാരറ്റും സവാളയും ഒന്ന് നല്ല ചുവന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതാവൊന്ന് വെന്ത് വന്നാൽ മതി. ഇനി ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നൂഡിൽസിനെ തട്ടിക്കൊടുക്കാം. അരിച്ചു വെച്ചിട്ടുള്ള നൂഡിൽസാണ് ഇത്. തണുത്ത വെള്ളത്തിൽ ഇട്ടെടുത്തിട്ട് അരിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് സോസ് ഒഴിച്ചു കൊടുക്കാം. ഇത് ചില്ലി സോസാണ്. ഇത് നിങ്ങൾക്ക് ശകലം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് 1 സ്പൂണ് സോയ സോസ്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുരുമുളക് പൊടിയും കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എനിക്ക് കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് കുറച്ചെടുത്ത് യോജിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് മസാല പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിക്കൊടുക്കാം. ഇത് റൈസ് നൂഡിൽസാണ്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുത്താൽ ഒരു കുഴപ്പവും ചെയ്യില്ല. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.